അസ്സലാമു അലൈക്കും സീനാസ് കിച്ചനിലേക്ക് സ്വാഗതം. നോമ്പ് തുറന്ന് കഴിയുമ്പോൾ കഴിക്കാനായിട്ട് ഇന്ന് പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 ഗ്ലാസ് ആട്ടപ്പൊടി എടുക്കുന്നുണ്ട്, 1/2 ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം, അത് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടല്ലോ, അത് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. നമുക്കിനി ഇത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കാം. 1 ഗ്ലാസ് വെള്ളം എടുത്തതിൽ കുറച്ച് ഒരു 2 ടീസ്പൂൺ വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒന്ന് തുണ്ടൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത്. അതുപോലെ എല്ലാം ചെയ്തെടുക്കുക. പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 ക്യാരറ്റും 1/2 സവാളയും. ഇത് നമുക്ക് അരിഞ്ഞിടാം. കുറച്ച് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 3 വിസിൽ കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. 3-4 വിസിൽ വന്നപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായി. നമുക്കിതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാട് ഉടച്ചെടുക്കണ്ട, കുറച്ചൊന്ന് ഉടച്ചെടുക്കാം. പിന്നെ ഈ പൊട്ടറ്റോ മാഷറ് മാറ്റാം. നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഞാനിപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള ഒരു പകുതി അരിഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. 1 നുള്ള് വലിയ ജീരകം പൊടിച്ചതിട്ട് കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തണ്ണിമത്തറ എടുത്തിട്ടുണ്ട്, അതൊന്ന് പകുതി അരിഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി എടുക്കാം. ഈ കുഴച്ചുവെച്ച മാവ് എടുത്തിട്ട് നമുക്ക് ഒരേ ചെറിയ ചെറിയ ബോളാക്കി എടുക്കാം. ഇനി ഇത് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുത് മതി. ഇതുപോലെ എല്ലാം ആക്കി വെക്കാം. ഞാനെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സ്നാക്സ് ഉണ്ടാക്കുന്നത് ചില്ലി ചിക്കൻ ഫില്ലിംഗ് കൊണ്ട് ഞാൻ സമോസയും ബോക്സും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് മാറ്റി വെച്ചിരുന്നതാണ്. ഇത് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കായ്പോളയും ഉണ്ടാക്കുന്നുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്ത് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് 1 എണ്ണം ഇട്ട് കൊടുക്കാം. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് മറിച്ചിട്ട് കൊടുക്കാം. ഇതും കോരിയെടുക്കാം. അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇനി നമുക്ക് തരിക്കഞ്ഞി ഉണ്ടാക്കാം. അതിന് ഞാൻ കവർ പാലാണ് എടുത്തേക്കണത്. 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിന് പകരം തേങ്ങാപ്പാലെടുത്താലും മതി കേട്ടോ. തേങ്ങാപ്പാലെടുത്താലാണ് നല്ല ടേസ്റ്റ് കൂടുതലുണ്ടാകണത്. ഞാനൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് തിളച്ച് വരട്ടെ. ഞാൻ നോമ്പിന് മുമ്പുള്ള പ്രിപ്പറേഷൻ വീഡിയോയിൽ ഈ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ ഈ റവയും സേമിയൊക്കെ നെയ്യില് വയറ്റി വെക്കണ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഈ തൈക്കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് ഞങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഓർത്ത് ഏതായാലും ഞാൻ ഇത് ഉണ്ടാക്കണില്ല. അപ്പോൾ നിങ്ങളത് എങ്ങനെയാണ് ഞാൻ ഇത് ചെയ്യണേ ഇത് കാണിക്കുകയും ചെയ്യാമെന്ന് ഓർത്ത്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒന്ന് എടുക്കാനുള്ള സമയം ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ കവർ പാൽ തന്നെ എടുത്തത്. ഈ പാല് തിളച്ച് കഴിയുമ്പോൾ ഞാൻ ഇത് റെഡി, കശുവണ്ടിയും എല്ലാം ഇട്ടതാണ്. കശുവണ്ടിയും മുന്തിരി ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് തളിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ കാണാൻ പറ്റും. ഞാനപ്പോൾ ഇത് എങ്ങനെയാണ് റെഡിയാക്കണേന്ന് കാണിക്കാം. പാലൊന്ന് തിളച്ച് വരണുണ്ട്. 1/2 ടീസ്പൂൺ മിക്സ് നമുക്കിട്ട് കൊടുക്കാം. ഇത്രയും മതി. നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട്, അതായത് ഞാൻ ഉള്ളിയൊക്കെ തളിച്ച് അതിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ല, അതൊക്കെ അതെ വന്നേക്കണണ്ട. കശുവണ്ടിയും മുന്തിരിയും എല്ലാം ഉണ്ട്. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം ഏലക്കപ്പൊടി ഇട്ടിട്ട്. ഇത് പ്രത്യേകം താളിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കശുവണ്ടിയും മുന്തിരിയും എല്ലാം കൂട്ടിയിട്ട് നമ്മൾ താളിച്ചൊക്കെ എടുക്കും ലാസ്റ്റ്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് പണി കഴിഞ്ഞ് റവയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ തരിക്കഞ്ഞി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മൂടി വെക്കാം. ഇന്നത്തെ നോമ്പ് തുറക്കുള്ള എല്ലാം റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അസ്സലാമു അലൈക്കും.